ബേർഡ്സ് നെസ്റ്റ് ആവശ്യമുള്ള സാധനങ്ങൾ: ഉരുളക്കിഴങ്ങ് 3 എണ്ണം, ഗ്രീൻ പീസ് 1 കപ്പ്, സവോള ചെറുതൊരെണ്ണം, ഗരം മസാല 1/2 ടീസ്പൂൺ, സേമിയ 1 കപ്പ്, കറിവേപ്പില കുറച്ച്, ഉപ്പ് ആവശ്യത്തിന്, എണ്ണ പൊരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്രീൻ പീസ് നമ്മൾ ഒരു 2 മണിക്കൂർ മുമ്പേ വെള്ളത്തിൽ കുതിരാൻ വെക്കണം. എന്നാലേ നന്നായിട്ട് വേവിക്കുമ്പോൾ വെന്ത് വരുള്ളൂ. ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ കഴുകിയിട്ട് പ്രഷർ കുക്കറിൽ മീഡിയം ഫ്ലെയിമിൽ ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ 3 വിസിൽ കേൾക്കുന്നത് വരെ പുഴുങ്ങിയെടുക്കണം. ഒരു പാനിൽ ഗ്രീൻ പീസ് നല്ലതുപോലെ അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. നമ്മുടെ കൈ കൊണ്ട് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ പാകം നമുക്ക് മനസ്സിലാവും. വേറെ ഒരു പാനിൽ ഇച്ചിരി ഓയിൽ ഹീറ്റാക്കുക. ഓയിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് സവോള, കറിവേപ്പില, പച്ചമുളക്, അതിൻ്റെ കൂടെ ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. സവോളയുടെ ജസ്റ്റ് ഒന്ന് കളർ മാറിയാൽ മതി, ബ്രൗൺ ആകണ്ട. സവോളയുടെ കളർ മാറി വരുമ്പോൾ അതിലേക്ക് ഒരല്പം ഗരം മസാല കൂടെ ഇട്ട് ഒരു 1 മിനിറ്റിലേക്ക് കൂടെ ഇളക്കി കൊടുക്കണം, ഗരം മസാലയുടെ റോ സ്മെൽ മാറാനായിട്ട്. ഒരു ബൗളിലോട്ട് പൊട്ടറ്റോ മാഷ് ചെയ്തെടുക്കണം. അതിൻ്റെ കൂടെ ഗ്രീൻ പീസും വഴറ്റിയെടുത്ത സവോളയും ഉപ്പും കുരുമുളകും ചേർത്ത് നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ച് നല്ല ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നത് പോലെ എടുക്കണം. അത് എന്നിട്ട് മീഡിയം സൈസ് ബോൾസ് ആക്കി ഉരുട്ടിയെടുക്കണം. ഒരു ബോൾ എടുത്തിട്ട് നമ്മുടെ കയ്യിൽ വെച്ച് പ്രസ് ചെയ്ത് പടത്തിൽ കാണിക്കുന്നത് പോലെ ഒരു നെസ്റ്റ് പോലെ ആക്കി എടുക്കണം. ഒരു പ്ലേറ്റിൽ സേമിയ ഇട്ടിട്ട് അതിലേക്ക് ഈ നെസ്റ്റ് പോലെ ഉണ്ടാക്കിയ മിക്സ്ചർ വെച്ച് പടത്തിൽ കാണിക്കുന്ന പോലെ റോൾ ചെയ്തെടുക്കണം. ഒരു പാനിൽ എണ്ണ ഒഴിച്ചിട്ട് ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഈ നെസ്റ്റ് ഓരോന്നായിട്ട് പതുക്കെ തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ ഡീപ് ഫ്രൈ ചെയ്തെടുക്കണം. ബാക്കി വരുന്ന സേമിയ ഒരു പാനിലിട്ട് ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നവരെ വറുത്തെടുക്കണം. ആ വറുത്തെടുത്ത സേമിയ ഒരു പ്ലേറ്റിലിട്ട് അതിൻ്റെ മുകളിൽ ഈ ബേർഡ്സ് നെസ്റ്റ് വെക്കുക. ഈ ബേർഡ്സ് നെസ്റ്റിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ ടൊമാറ്റോ സോസ് ഒരു നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പമുള്ളൊരു ഡിഷാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും എൻ്റെ ചാനലിലോട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെ ഒരു നല്ല ഡിഷുമായി പിന്നെ കാണാം.